പിന്നെ എല്ലാരും പറയുന്ന പോലെ എന്താണ് ഡ്രാഗ് എന്ന് ഉദ്ദേശിക്കുന്നത്? ഉണ്ടോ? ഈ ബാക്കിയുള്ള 2 പ്ലേറ്റും വെച്ച് കഴിഞ്ഞ് നമ്മൾ ഈ റാഡിന്റെ ഈ സ്റ്റഡ് വെളിയിലോട്ട് വരും, ഇങ്ങനെ വരും. വന്നു കഴിയുമ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യുന്നതനുസരിച്ച് ഈ കാണുന്ന ഈ സാധനങ്ങളെല്ലാം കൂടെ പ്രസ് ചെയ്ത് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. വണ്ടിയുടെയൊക്കെ ക്ലച്ച് പോലെ പ്രസ് ചെയ്ത് അടുപ്പിക്കുക ചെയ്യുന്നത്. നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് അടുത്ത് നിൽക്കും, വലിയുകയും ഇതകത്തോട്ട് തള്ളി നിൽക്കുകയും ചെയ്യും. ഇവിടുന്ന് ടൈറ്റ് ചെയ്യുമ്പോൾ ഇത് വലിഞ്ഞിട്ട് ഉള്ളിലോട്ട് തള്ളി നിൽക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ നൂല് വരാനായിട്ട് ടൈറ്റ് ആവും. പിന്നെ നമ്മൾ ടൈറ്റ്